Hello friends. The Dell Intel Core i3 7th generation model Inspiron 3481 കാണുമ്പോൾ മെറ്റൽ പോലെയുണ്ട്, പക്ഷെ മെറ്റലല്ല, പ്ലാസ്റ്റിക് തന്നെയാണ്. കുഴപ്പമില്ല. 7th ജനറേഷൻ അത്യാവശ്യം കൊള്ളാവുന്ന ലാപ്ടോപ്പാണ്. ഓക്കെ, അപ്പോൾ ഇത് ഭയങ്കര സ്ലോ ആണ്. അപ്പോൾ ഇതിൻ്റെ സെയിം തന്നെ വേണം, വേറെ ഇതൊന്നും ചെയ്യാൻ പാടില്ല, ഫോർമാറ്റ് ചെയ്യാൻ പാടില്ല, ഇതിൻ്റെ ഫയലൊന്നും പോകാൻ പാടില്ല. അപ്പോൾ അതാണ് കണ്ടീഷൻ. അപ്പോൾ അപ്ഗ്രേഡ് ചെയ്യാൻ വേണം. പുതിയ വിൻഡോസും പാടില്ല. പുതിയ വിൻഡോസ് മീൻസ് ഇത് തന്നെ ഇതിനകത്ത് വേണം. പിന്നെ മുമ്പ് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഹാർഡ് ഡിസ്ക് എടുത്തിട്ട് ഞാൻ പീസിൽ കണക്ട് ചെയ്തിട്ട് ചെയ്യാറ് പതിവ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നു, ഇത് എൻക്ലോസറിൻ്റെ 2.5 എൻക്ലോസറിൻ്റെ ഇതാണ്, കണക്ടറാണ്. ഇത് വെച്ച് ഇതിനകത്ത് കണക്ട് ചെയ്തിട്ട് ഇത് കണക്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതൊന്നും പാർട്ടീഷൻ ചെയ്തിട്ടില്ല കേട്ടോ. എന്ത് ചെയ്യാം, നമുക്ക് USB പ്ലഗ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ഷട്ട് ഡൗൺ ചെയ്യാം. ഒരു സൈഡ് ഞാൻ ഫ്ലാഷ് കുത്തിയിട്ടുണ്ട്. ഇത് ബൂട്ട് ആക്രോണിക്സ് ഇമേജിൻ്റെ ബൂട്ടാണ് കേട്ടോ. ആക്രോണിക്സ് ഇമേജിൻ്റെ ബൂട്ടപ്പാണ്. അത് ആക്രോണിക്സ് ഇമേജ് ബൂട്ട് ഇപ്പോൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഞാനിത് 2019 ആണോ 21 ആണോ അതിൻ്റെ ISO ഡൗൺലോഡ് ചെയ്തിട്ടാണ് ഇത് നമ്മളെ ബൂട്ട്. നമ്മൾ സാധാരണ വിൻഡോസ് 10 ഒക്കെ ക്രിയേറ്റ് ചെയ്ത് ബൂട്ടപ്പ് ഉണ്ടാക്കുമല്ലോ, അതിൻ്റെ അതേ മെത്തേഡിലാണ് ഞാൻ ചെയ്തത്. നോൺ ലെഗസിയിലാണ് കേട്ടോ. അപ്പോൾ UIFI എന്തായാലും സംഭവം പേരുണ്ടല്ലോ, അത് തന്നെ സംഭവം. ആ പേര് അങ്ങോട്ടും ഇങ്ങോട്ട് കൺഫ്യൂഷൻ ആവും. എൻ്റെ ഫുൾ ഫോം എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പോൾ എനിവേ, അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യണം നമ്മൾ. ഇനി സിസ്റ്റം ഓൺ ചെയ്യാം. കാണുന്നുണ്ടല്ലോ അല്ലേ, കാണുന്ന പ്രതീക്ഷ. ഒരു സൈഡിൽ ഹാർഡ് ഡിസ്ക്, ഫ്ലാഷ്, ഇതിനകത്ത് ഓൾറെഡി ഹാർഡ് ഡിസ്ക് ഉണ്ട്, അത് പ്രൈമറി ആണ്. ഓക്കെ, ഓൺ ചെയ്തു. F2 പ്രസ് ചെയ്യാം. ഓണായല്ലോ തോന്നുന്നു കേട്ടോ. ബാറ്ററി തീർന്നോ? ഓക്കെ, ജസ്റ്റ് ഓൺ ചെയ്യും. ഓക്കെ, F2 പ്രിപ്പയർ ചെയ്യും ബൂട്ട് മെനു കേട്ടോ. അപ്പോൾ UEFI ഇതാണ് എൻ്റെ ബൂട്ട് സെഷൻ. ഇനി അത് സാധനത്തിൽ ലെഗസി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിൽ ബൂട്ട് ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് UEFIയുടെ ബൂട്ടുണ്ട്, രണ്ടാമത് ലെഗസിയാണ്. അപ്പോൾ ഇതാണ് പ്രൈമറി ആയിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ അകത്ത് സാൻഡ് ഡിസ്ക് ഫ്ലാഷിൽ കണക്ട് ചെയ്തേക്കണത്. ആ സാൻഡ് ഡിസ്ക് ഫ്ലാഷ് ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കുക, എൻ്റർ. ഓക്കെ, ആക്രോണിക്സ് ഇമേജിൻ്റെ 64 ആണ് അതിൻ്റെ അകത്ത് എൻ്റർ ചെയ്യണമെന്നുള്ള ചോദിക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് അത് പ്രസ് ചെയ്യുന്നു. ഓക്കെ, സെക്കൻഡ് അത് റിപ്പോർട്ട് എന്നുള്ള ഓപ്ഷനാണ്. കണ്ടിന്യൂ ബൂട്ടിംഗ് ആണ്. അത് C പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വിൻഡോസ് തന്നെ അതിൻ്റെ അകത്ത് നിന്ന് ലോഡ് ചെയ്ത് വരും. അതാണ് മൂന്നാമത്തെ ഓപ്ഷൻ കിടക്കുന്നത്. അപ്പോൾ ഞാൻ 1 പ്രസ് ചെയ്തു. പിന്നെ മിക്കവാറും എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ട്രാക്ക് പാഡ് അതിനകത്ത് വർക്ക് ചെയ്യുന്നത് ചില മെഷീൻ എടുക്കത്തില്ല. ഓക്കെ, എടുത്തതായാലും നന്നായി. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ക്ലോണിനെ കാണിക്കുന്നില്ല. ഇതിൻ്റെ അകത്ത് 2 ടൈപ്പ് ഉണ്ട്. ഓക്കെ, അതിൻ്റെ അകത്ത് ഓൾറെഡി ഇമേജ് ഉള്ളത് നമുക്ക് അതിൻ്റെ അകത്ത് രണ്ടാമത് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അതുപോലെ
ക്ലോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹാർഡ് ഡിസ്കിലുള്ളത് നേരെ ഇതിനകത്തേക്ക് കോപ്പി ചെയ്യുന്നു. ഓക്കെ, അതാണ് ഇതിൻ്റെ മെത്തേഡ്. അപ്പോൾ നമുക്ക് ടൂൾസിൽ പോവാം, ക്ലോൺ ഡിസ്ക് കൊടുക്കാം. എനിക്ക് കുറച്ചുകൂടെ എളുപ്പം മൗസ് കണക്ട് ചെയ്യണം. ഇതിനകത്ത് മൗസ് കണക്ട് ചെയ്യാൻ മീൻസ് പോർട്ട് ഉണ്ടോയെന്ന് ചോദിച്ചാൽ പോർട്ടില്ല. ഇത് ജീനിയസ് മൗസിൻ്റെ വയർലെസിൻ്റെ പിന്നാണ്. ടൂലെടുത്ത് പിന്നെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് മറന്നു പോകും. അതുകൊണ്ട് ഞാനിത് എടുത്തിങ്ങേറ്റ് ഒപ്പിച്ച് വെക്കുന്നുണ്ട്. കാരണം മിസ്സാകാൻ പാടില്ലല്ലോ. പിന്നെ ആ സാധനത്ത് ഞാൻ മൗസ് കണക്ട് ചെയ്യുന്നു. ഓക്കെ, അടുപ്പ് നേരത്തെ ആക്റ്റീവ് ആയില്ലാന്ന് തോന്നുന്നു. ഓക്കെ, ഓട്ടോമാറ്റിക് റെക്കമെൻഡഡ്. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഇതിൻ്റെ സോഴ്സ് എന്നാണ് ഫസ്റ്റ് കാണിച്ചിരിക്കുന്നത്. സോഴ്സ് നമ്മൾ പ്രൈമറി ഹാർഡ് ഡിസ്ക് 1 TB ആണ് കിടക്കുന്നത്. അത് സെലക്ട് ചെയ്യുക, നെക്സ്റ്റ് അടിക്കുക. അത് ഞാൻ ഒരു ചെറിയൊരു സമയം പിടിക്കുകയായിരിക്കും. നമുക്ക് നോക്കാം. കാണുമെന്നാണ് പ്രതീക്ഷ കേട്ടോ. കുറച്ചടുത്ത് വെച്ച് നോക്കട്ടെ. ഇത് കുറച്ച് സമയം എടുക്കുന്നുണ്ട്. ഞാനത് പോസ് ചെയ്യട്ടെ. ഇതിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് വന്നതിന് ശേഷം ഞാൻ റെക്കോർഡ് ചെയ്യാം. അപ്പോൾ അവിടെ നിന്നൊരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ടാമത് കൊടുത്തേക്കുന്ന ഹാർഡ് ഡിസ്ക് എന്ന് പറയുന്നത് SSD എന്ന് പറഞ്ഞാൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. USB നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, USB കൊടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, അത് 447 GB, അത് 480 GB ആണ്. സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് അടിക്കുക. ടു റീപ്ലേസ് ഡിസ്ക് ഓൺ ദി മെഷീൻ ക്ലോൺ വിത്ത് ബൂട്ടബിൾ OS. ഓക്കെ, ഞാൻ അതാണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, അനദർ OS അല്ല, ഡാറ്റയ്ക്ക് വേണ്ടിയിട്ടല്ല. 1, 2, 3 ആ ഓപ്ഷൻ ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്തു, നെക്സ്റ്റ് അടിക്കുന്നു. എന്നിട്ട് ഇതാ പാർട്ടീഷൻ കാണിക്കുന്നുണ്ട്. ആ പാർട്ടീഷൻ ഫസ്റ്റ് പാർട്ടീഷനാണിത്. ഇത് ഫ്രീ സ്പേസ് ആയിട്ട് ഇതിങ്ങനെയായിട്ട് മാറുന്നു. ആഫ്റ്റർ ഇത് ബിഫോർ ഇങ്ങനെ, ആഫ്റ്റർ ഇങ്ങനെയാണ് ആയി മാറുന്നത്. അത് കാണിക്കുന്നുണ്ട്. ഓക്കെ, പ്രൊസീഡ് ക്ലിക്ക് ചെയ്യാം. റണ്ണാവുന്നുണ്ട്. ഒരു 20, 25 മിനിറ്റ് 30 മിനിറ്റ് അടിക്കുകയായിരിക്കും ഈ സംഭവം. ഓക്കെ, ഏകദേശം. അപ്പോൾ ഇത് കുറച്ച് സമയം എടുത്തിട്ടാണ്. ചിലപ്പോൾ ഈ USB കണക്ട് ചെയ്തുകൊണ്ടായിരിക്കാം. ഇത് കമ്പ്യൂട്ടർ ഡയറക്റ്റ് സാറ്റ കേബിൾ വഴിയുന്നുണ്ടെങ്കിൽ ഒരു മാക്സിമം ഒരു 5 മിനിറ്റ് മതി. ഇതൊരു 40-45 മിനിറ്റ് എടുത്ത സംഭവം. ഇതെങ്ങനെയാണ് ലാസ്റ്റ് മെസ്സേജ് വരാം, ദി ഡിസ്ക് വാസ് സക്സസ്ഫുള്ളി ക്ലോൺഡ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അത് തന്നെ പിന്നെ അകത്ത് വരും. അങ്ങനെയാണ് വരിക കേട്ടോ. ഓക്കെ, അടിക്കാം, ക്ലോസ് ചെയ്യാം. ഓഫ് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് SSD ഇതിനുള്ളിൽ വെക്കണം.
പക്ഷെ ചെറിയ നിങ്ങൾക്ക് ചോദിക്കാം, ഇതഴിച്ചിട്ട് നേരത്തെ ഞാൻ ചെയ്ത പോലെ ചെയ്തതിന് ശേഷം അത് വെച്ചാൽ പോലെ. ഞാനിത് ട്രൈ കൂടെ ചെയ്തതാണ് കേട്ടോ. ഇൻ കേസ് ഇപ്പോൾ ഹാർഡ് ഡിസ്ക് ഇതിവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റുന്ന ടൈപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതുപോലെയൊക്കെ നമ്മൾ പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഡയറക്റ്റ് ഇതിനകത്ത് പുട്ട് ചെയ്യാൻ പറ്റും. അപ്പം അതൊരു ഉദ്ദേശം കൂടെ വിചാരിച്ചാണ് ഞാൻ ഈ വഴി തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇനി നമുക്കിത് അഴിക്കണം. അഴിച്ച് ഇതിൻ്റെ അകത്ത് SSD വെക്കണം. ഓക്കെ, നമുക്ക് സ്ക്രൂ അഴിക്കണം. സ്ക്രൂ അഴിച്ചിട്ട് ഞാൻ റെക്കോർഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇൻസൈഡ്. അത് NVMe സോക്കറ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഏതായാലും ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല, ഇപ്പോൾ സ്റ്റോക്കില്ല. അപ്പോൾ ഇതാണ് മാറ്റുന്നത്. അപ്പോൾ നമുക്കിത് എടുക്കാം. ഒക്കെ ഓക്കെ ആണോ കേട്ടോ, അല്ലെങ്കിൽ ഇത് പറഞ്ഞു പോയി. കുറച്ച് സ്ട്രോങ് ആണ് സ്റ്റീൽ. ഓക്കെ, പരിചയമില്ലാത്തവർ ഇങ്ങനെ വെച്ച് ചെയ്ത് സ്ക്രൂ ചെയ്തിട്ട് തന്നെ ചെയ്യുക. നമുക്കിത് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഓൺ. വിൻഡോസ് ബൂട്ട് ആവുന്നുണ്ട്. ഹാർഡ് ഡിസ്ക് ഇതാണ്. ഓക്കെ, പാസ്വേഡ് തന്നിട്ടുണ്ട്. ഒറ്റ പാർട്ടീഷനാണ്, അതുകൊണ്ട് തന്നെ ഒറ്റ പാർട്ടീഷനായിട്ട് വന്നിട്ടുണ്ട് സംഭവം കേട്ടോ. ഇത്രയുള്ളതിൻ്റെ വർക്ക്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇത് വൈൻഡപ്പ് ചെയ്യണം. ഇത് ജസ്റ്റ് സ്ക്രൂ ചെയ്യാനേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല. അപ്പോൾ വർക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, താങ്ക് യു വെരി മച്ച്. ബൈ.